ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇതാ നമ്മുടെ സ്വീറ്റികളായ ലിയോ, മോമോ, ഗ്രേസ്, സോയി ഇവരൊക്കെ ഇതാ അപ്പം കുറച്ചൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവരിപ്പം കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ ജനിച്ചിട്ട് 2 ആഴ്ചയൊക്കെ കഴിഞ്ഞു. അവർ കണ്ണൊക്കെ തുറന്നപ്പോൾ പിന്നെ ഞങ്ങളെ കാണുമ്പോൾ ഒരു പേടിയാണ് അവർക്ക്. ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഞങ്ങളെ ശക്തിയായി പിടിക്കുക. അവരുടെ നഖങ്ങളൊക്കെ നല്ലോണം നീണ്ട് കിടപ്പാണ്. അപ്പോൾ നല്ല പേടി കാരണമാണോ എന്നറിയില്ല, അവർ നല്ല ശക്തിയിൽ ഞങ്ങളെ പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് വേദന ആകും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അവർക്കിങ്ങനെ കിടന്ന് ഇങ്ങനെ കളിക്കാൻ തന്നെയാണ് അവർക്കിഷ്ടം. പക്ഷേ അവരിൽ ഒരാളുണ്ട് കുറച്ച് വീക്കായിട്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവൾക്ക് പാല് കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കലാണ്, എന്നാലും അവൾക്കത് വലിച്ച് കുടിക്കാനുള്ള ആരോഗ്യം ഇല്ല എന്നാണ് തോന്നുന്നത്. തീരെ തടിയൊന്നുമില്ല, എപ്പോഴും ഒരു വിറച്ചുകൊണ്ടാണ് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വീഴുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് കരച്ചിലുമാണ്, എപ്പോഴും കരയുകയും ചെയ്യും. അപ്പോൾ നോറാണെങ്കിൽ നോക്കിയില്ല. ഈ പൂച്ചകളുടെ ഒക്കെ ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു. കുറച്ച് വീക്കായിട്ടുള്ള മക്കളെ അവർ നോക്കൂല, പാല് കുടിപ്പിക്കുകയോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പാല് കുടിപ്പിക്കുകയോ പൂച്ചയുടെ അടുത്തേക്ക് കിടത്തിക്കുകയോ ഒക്കെയാണ്. അവൾ ഒറ്റപ്പെട്ടാ കിടക്കുക, മറ്റവരുടെ അടുത്തേക്ക് പോകാനുള്ള ആരോഗ്യം അവൾക്കില്ല. അവരുടെ ഇടയിൽ നിന്ന് അവൾ ഇതാവും. അപ്പം പിന്നെ അവൾ ഒറ്റപ്പെട്ടാണ് കിടക്കുക. അപ്പോൾ എപ്പോഴും കരച്ചിലുമാണ്. അപ്പം ഞങ്ങൾ വന്ന് അങ്ങനെ അടുപ്പിച്ച് കൊടുക്കുകയൊക്കെയാണ് ചെയ്യുക. അവർ 3 പേരും കൂടി പാല് കുടിക്കുകയാണെങ്കിൽ സോയി പോവില്ല. അവൾക്കറിയാം അവരോട് തല്ല് കിട്ടും എന്നുള്ളത്, അതുകൊണ്ട് പോവില്ല. അപ്പോൾ അവരുറങ്ങുമ്പോഴാണ് ഞാൻ കുടിപ്പിക്കുക സോയിനെ. അപ്പം പിന്നെ നോറക്കത് വലിയ ഇഷ്ടമാവില്ല, നോറ എണീറ്റ് പോയിക്കാളും. അങ്ങനെയാണ്. പിന്നെ 3 ആളും കുടിക്കുമ്പോൾ ഞാൻ ഇവളെ കുടിപ്പിക്കല ഒപ്പര ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഇവളെ ശരിയാക്കും. അപ്പം ഞാൻ സോയിക്ക് വേണ്ടി പാൽപ്പൊടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ 2 ആഴ്ചയൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ കുറച്ച് പാലൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ പാൽപ്പൊടി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് എങ്ങനെ അവൾക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് നേരി ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ ഡ്രോൾസിൻ്റെ കിറ്റൻ ബൂസ്റ്ററാണ് ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഇത് ഡൈല്യൂട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പാക്കറ്റൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ 1/2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുക്കുന്നത്. ഇവൾക്ക് മാത്രമല്ല, അപ്പോൾ ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ 1/2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്ത് അതിലേക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു സിറിഞ്ച് വെച്ചിട്ട് ആണ് ഇത്. സിറിഞ്ച് ആദ്യം ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് കഴുകണം. എന്നിട്ട് അതിലിതാ ഇത്ര അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുഞ്ഞിനെ കയ്യിലെടുത്ത് ഇങ്ങനെ അവരുടെ വായിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ കൊടുക്കുക. കൂടുതലായി പോകരുത്, അപ്പോൾ അവർക്ക് തരിപ്പിലൊക്കെ പോകും. അതുപോലെ അവരുടെ മൂക്കിലേക്കൊന്നും ആവാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ.
അതുപോലെ അവിടെ വായിലൊന്നും സിറിഞ്ചിൻ്റെ അറ്റം കുത്തിപ്പോവാതെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം അവർക്ക് കൊടുക്കാൻ. അതുപോലെ പതുക്കെ കുറച്ച് അവരുടെ വായിൽ ആവാൻ പറ്റുള്ളൂ. ഒരുപാടായാൽ അവരിട്ട് ഇറക്കില്ല. അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ ഒലിച്ചിട്ട് പിന്നെ അവരുടെ രോമങ്ങൾക്കൊക്കെ ഒരിത് വരും. അപ്പം നന്നാക്കി മുഖം ഒക്കെ കഴുത്തിലേക്കൊന്നും ഒലിക്കാതെ തന്നെ കുറച്ച് വായിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് മുഖം എപ്പോഴെപ്പോഴും ഒന്ന് തുടച്ചു കൊടുക്കുക. അവർ പാല് കുടിക്കുമ്പം തന്നെ ഉറങ്ങിയ പോലെയാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഒരുപാടൊന്നും അവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അവിടെ ഉണർത്തിയിട്ട് ഇങ്ങനെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു അളവാണ് ഞാൻ ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇടവിട്ട് കൊടുക്കലാണ്. പക്ഷെ അവർ കുടിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് ഒരുപാടൊന്നും ഈ ടൈമിൽ കൊടുക്കരുത്. അവർക്ക് 1 മാസമൊക്കെ ആയതിന് ശേഷമാണ് വയറ് നിറയെ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. കഴിയുന്നതും അമ്മയുടെ പാല് തന്നെയാണ് അവർക്ക് 1 മാസം ആവുന്നത് വരെ ഏറ്റവും നല്ലത്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് കൊടുക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ. അപ്പം കുറച്ചായിട്ട് ഓരോ ടൈം ഇടവിട്ട് അങ്ങനെ കൊടുക്കുക. ഒരുപാടൊന്നും കൊടുക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.